ഇന്ന് നമുക്ക് വളരെ വ്യത്യസ്തനായ ഒരു അമേരിക്കക്കാരനെ, ഒരു അമേരിക്കൻ ബാലനെ പരിചയപ്പെടാം. ആളുടെ പേര് ഡേവിഡ് ഹാൻ എന്നാണ്. അപ്പോൾ ഈ ഡേവിഡ് ഹാൻ വ്യത്യസ്തനാകുന്നത് പുള്ളി അമേരിക്കക്കാരനായതുകൊണ്ടോ അമേരിക്കൻ ബാലനായതുകൊണ്ടോ ഒന്നുമല്ല. അത് നമ്മുടെ ചെറുപ്പത്തിൽ നിന്ന്, പ്രത്യേകിച്ചും കൗമാരകാലത്തിൽ, നമ്മൾ പലതരം കുസൃതികൾ, പലതരം കുൽസിത പ്രവൃത്തികളിലൊക്കെ ഏർപ്പെടാറുണ്ട്. അതിൽ പല പ്രവൃത്തികളും ഈ സമൂഹത്തിനോ അല്ലെങ്കിൽ നമുക്ക് വ്യക്തിപരമായ നിലയിലോ പ്രത്യേകിച്ച് ഉപദ്രവമൊന്നുമില്ലാതെ അങ്ങ് കടന്നു പോകും. പക്ഷേ ചില ആൾക്കാർ കൗമാരകാലത്ത് ഒപ്പിച്ച് ചില പരിപാടികൾ വളരെ പ്രശ്നമായി തീരുകയും അത് സമൂഹത്തിനും അവർക്ക് തന്നെയും പല പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും ചെയ്ത കാര്യങ്ങളുണ്ടായിരിക്കും. അതിപ്പോൾ എന്തൊക്കെയാണ് നിങ്ങൾ ചെയ്തിട്ടുള്ളതെന്നുള്ളത് നിങ്ങൾ തന്നെ ഓർത്തെടുക്കുക. അതായത് പ്രഷർ കുക്കർ ഉപയോഗിച്ച് ആവി യന്ത്രം ഉണ്ടാക്കുക. എൻ്റെ ഒരു കൂട്ടുകാരനുണ്ടായിരുന്നു, പുള്ളി ഈ കൗമാരകാലത്തൊന്നുമല്ല, അതിനു മുമ്പ് ഇരുമ്പാണിയിൽ ചെമ്പുകമ്പ് ചുറ്റി അതൊരു ഇലക്ട്രോ മാഗ്നറ്റ് ആക്കി മാറ്റാൻ ശ്രമിച്ച ഒരു സുഹൃത്ത് എനിക്കുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെയാണ് നമ്മുടെ ഡേവിഡ് ഹാൻ എന്ന് പറയുന്ന ഈ അമേരിക്കൻ ബാലൻ വ്യത്യസ്തനാകുന്നത്. അതായത് തൻ്റെ 12-ാമത്തെ വയസ്സിൽ സ്വന്തം ബെഡ്റൂമിൽ ഒരു ലാബ് സെറ്റ് ചെയ്ത് അവിടെ നൈട്രോഗ്ലിസറിൻ എന്ന് പറയുന്ന കെമിക്കൽ പുള്ളി സ്വന്തമായിട്ട് സിന്തസൈസ് ചെയ്തെടുത്തു. അപ്പോൾ ഈ നൈട്രോഗ്ലിസറിൻ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇതേ നൈട്രോഗ്ലിസറിൻ ഉപയോഗിച്ചാണ് ആൽഫ്രഡ് നോബൽ എന്ന സ്വീഡൻകാരൻ ഡൈനാമൈറ്റ് ഉണ്ടാക്കിയത്. അതായത് ഡൈനാമൈറ്റിൻ്റെ ആക്റ്റീവ് ഇൻഗ്രീഡിയൻ്റ് ആണ് ഈ നൈട്രോഗ്ലിസറിൻ. അപ്പോൾ ഈ നൈട്രോഗ്ലിസറിൻ ഉണ്ടാക്കി എന്നൊക്കെ പറയുന്നത് ഈ ഡേവിഡ് ഹാനെ സംബന്ധിച്ചിടത്തോളം വളരെ ചെറിയ കാര്യമാണ്. അതായത് നമ്മൾ സംസാരിക്കാൻ പോകുന്ന സാധാരണ ആളെക്കുറിച്ചല്ല, സ്വന്തം വീട്ടുമുറ്റത്ത് ഒരു ആറ്റമിക് റിയാക്ടർ, ഒരു ആണവ നിലയം ഉണ്ടാക്കി സ്വന്തം ജീവനും ഒരു പട്ടണത്തിലെ 40,000-ത്തോളം വരുന്ന മനുഷ്യരുടെ ജീവനും അപകടത്തിലാക്കിയ ഒരു ബാലനെക്കുറിച്ചാണ്, ഒരു കുട്ടിയെക്കുറിച്ചാണ്. അപ്പോൾ നമ്മുടെ ഈ കഥാപാത്രം ഡേവിഡ് ഹാൻ ജനിക്കുന്നത് 1976 ഒക്ടോബർ 30 അമേരിക്കയിലെ മിഷിഗനിലാണ്. ഒരു സാധാരണ കുടുംബം, അതായത് അച്ഛൻ, അമ്മ, പിന്നെ നമ്മുടെ ഈ കൊച്ചു ഹാൻ, വളരെ സന്തോഷമായിട്ട് അവരിങ്ങനെ ജീവിച്ചു പോകുമായിരുന്നു. ഈ ഡേവിഡ് ഹാൻ്റെ അച്ഛനും അമ്മയും ജനറൽ മോട്ടോഴ്സിലെ ജോലിക്കാരായിരുന്നു. ജനറൽ മോട്ടോഴ്സിലെ ജോലിക്കാരൻ എന്ന് പറഞ്ഞാൽ അവിടുത്തെ ഓട്ടോമൊബൈൽ എഞ്ചിനീയേഴ്സ് ഒന്നുമല്ല, സാധാരണ ജോലിക്കാരായിരുന്നു. അപ്പോൾ കുഴപ്പമില്ലാതെ ശമ്പളമൊക്കെ ഉണ്ട്, നല്ല സുഖമായിട്ട് അവരിങ്ങനെ ജീവിച്ചു പോകുന്നു. അപ്പോൾ ഓർക്കണം, സംഭവം നടക്കുന്ന അമേരിക്കയിലാണ്. അപ്പോൾ ഏതായാലും ഈ ഡേവിഡ് ഹാൻ്റെ അച്ഛനും അമ്മയും അധികം നാൾ അങ്ങനെ സന്തോഷമായിട്ട് ഒന്നും ജീവിച്ചില്ല. അവരെന്തോ കാരണം കൊണ്ട് ഡൈവോഴ്സായി രണ്ട് വഴിക്ക് പിരിഞ്ഞുപോയി. അതോടുകൂടി നമ്മുടെ ഈ ഡേവിഡ് ഹാൻ്റെ ജീവിതം ആകെ മാറിമറിയുകയാണ്. അതായത് വീക്കെൻഡിൽ മാത്രം അമ്മയോടൊപ്പവും ആഴ്ചയിലെ മറ്റു ദിവസങ്ങളിൽ അച്ഛനോടൊപ്പമാണ് ഡേവിഡ് ഹാൻ താമസിച്ചുകൊണ്ടിരുന്നത്. അതോടെ നമ്മുടെ ഈ കൊച്ചു ഡേവിഡിൻ്റെ ജീവിതം വളരെ വിരസവും ഏകാന്തവും ഒക്കെ ആയിട്ട് മാറി. വിരസവും ഏകാന്തവും ഒക്കെ ആയി മാറിയോ എന്ന് എനിക്ക് കൃത്യമായിട്ട് അറിയത്തില്ല, കാരണം ഏകാന്തമായി മാറിക്കാണും. പക്ഷേ നമ്മൾ ഈ ഡേവിഡ് ഹാനെ കുറിച്ച് പഠിക്കുമ്പോൾ നമ്മൾ മനസ്സിലാകുന്നത് ഇങ്ങനെ ഒരു ഇൻട്രോവേർട്ട് ആയിരുന്നു. അപ്പോൾ ഇൻട്രോവേർട്ടിൻ്റെ ക്ലാസിക് ഡെഫിനേഷനിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. പക്ഷേ ഇൻട്രോവേർട്ട് എന്താണെന്ന് എനിക്കറിയാം. അതായത് ഞാനൊരു ഇൻട്രോവേർട്ടാണ്, ഒരു ക്ലാസിക് എക്സാമ്പിൾ ഓഫ് ഇൻട്രോവേർട്ടാണ് ഞാൻ. അതിൻ്റെ അതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരാഴ്ചത്തെ എനിക്ക് തൽക്കാലം കഴിക്കാനുള്ള ഭക്ഷണമൊക്കെ തന്ന് നിങ്ങൾ എന്നെ ഒരു മുറിയിൽ പൂട്ടിയിടുകയാണെങ്കിൽ ഞാനവിടെ സന്തോഷമായിട്ട് കഴിയും. അതിനിപ്പം സന്തോഷമായിട്ട് കഴിയാൻ വേണ്ടി എനിക്ക് വായിക്കാൻ പുസ്തകങ്ങളോ കാണാൻ ടി വിയോ മൊബൈൽ ഫോണോ ഒന്നും തരണ്ട, വെറുതെ അവിടെ ഇട്ടാൽ മതി. ഞാനവിടെ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ചിന്തിച്ച് അവിടെ അങ്ങ് ഇരിക്കും. അപ്പോൾ ഇങ്ങനെ ചിന്തിക്കുമ്പോൾ തലയ്ക്കകത്ത് വളരെ മാരകമായിട്ടുള്ള പല ഐഡിയകളും കടന്നു വരും. പക്ഷേ ഞാനൊരു പാവം ഇന്ത്യക്കാരനായതുകൊണ്ട് അങ്ങനെ തലയ്ക്കകത്ത് തോന്നിയ ഒന്ന് ഐഡിയാസൊന്നും ഞാനിതുവരെ നടപ്പിലാക്കിയിട്ടില്ല. പക്ഷേ എല്ലാവരും എന്നെപ്പോലെ സാമൂഹ്യ പ്രതിബദ്ധതയുള്ള മാന്യന്മാരാകണമെന്ന് നിർബന്ധമൊന്നുമില്ലല്ലോ. അപ്പോൾ ഇവിടെ നമ്മുടെ ഇൻട്രോവേർട്ടായിട്ടുള്ള ഡേവിഡ് ഹാൻ പ്രത്യേകിച്ച് പ്രശ്നമൊന്നുമില്ലാതെ ഇങ്ങനെ ജീവിച്ചു പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെയൊക്കെ പുള്ളിയുടെ ഒരു ബർത്ത്ഡേ വന്നു. ബർത്ത്ഡേക്ക് ഡേവിഡ് ഹാൻ്റെ അപ്പൂപ്പൻ, പാവം ചെറുക്കനല്ലേ എന്ന് പറഞ്ഞാൽ, അവനൊരു ബർത്ത്ഡേ ഗിഫ്റ്റ് കൊടുത്തു. ആ ഗിഫ്റ്റ് ഡേവിഡ് ഹാൻ്റെ ജീവിതം തന്നെ മാറ്റിമറിച്ചു. അപ്പോൾ ഈ ഗിഫ്റ്റ് എന്ന് പറയുമ്പോൾ ഈ കാഴ്ചയിൽ വളരെ മാരകമായിട്ട് തോന്നുന്ന കാര്യമൊന്നുമല്ല, അപ്പൂപ്പൻ കൊണ്ട് കൊടുത്ത് അപ്പൂപ്പൻ കൊടുത്തൊരു പുസ്തകമാണ്. പുസ്തകം അതായത് ഗോൾഡൻ ബുക്ക് ഓഫ് കെമിസ്ട്രി എക്സ്പെരിമെൻ്റ് എന്ന് പറയുന്ന ഒരു സാധാരണ പുസ്തകം. ഈ പുസ്തകം 1960 അമേരിക്കയിൽ പബ്ലിഷ് ചെയ്തൊരു പുസ്തകമാണ്. അപ്പോൾ ഇതിൻ്റെ പ്രസാധകർ ഇതിനെക്കുറിച്ച് പറയുന്നത് പിഞ്ച് ബാലകന്മാർക്ക്, പിഞ്ച് കുട്ടികൾക്ക് സ്വന്തം വീട്ടിലിരുന്നുകൊണ്ട് ചെയ്യാൻ സാധിക്കുന്ന ലളിതവും സരളവുമായ ശാസ്ത്ര പരീക്ഷണങ്ങളെക്കുറിച്ച് വിവരിക്കുന്ന ഒരു പുസ്തകമെന്നാണ്. പക്ഷേ ഈ പുസ്തകത്തിലുള്ള എക്സ്പെരിമെൻറ്റ്സ് എന്ന് പറഞ്ഞാൽ അത്ര ലളിതവും സരളവുമായിട്ടുള്ള എക്സ്പെരിമെൻ്റ് ഒന്നുമല്ല. ഈ പുസ്തകത്തിൽ പറയുന്ന എക്സ്പെരിമെൻറ്റുകൾ എന്ന് പറഞ്ഞാൽ ഈ വിഷവസ്തുക്കളായ ക്ലോറോഫോം പോലുള്ള കാര്യങ്ങൾ വീട്ടിൽ ഉൽപ്പാദിപ്പിക്കാനുള്ള മാർഗ്ഗങ്ങൾ, അല്ലെങ്കിൽ ഇപ്പം നമ്മൾ ഈ പറഞ്ഞ നൈട്രോഗ്ലിസറിൻ പോലുള്ള കാര്യങ്ങൾ വളരെ ലളിതമായിട്ട് സിന്തസൈസ് ചെയ്തെടുക്കാനുള്ള മാർഗ്ഗങ്ങൾ, ഇതൊക്കെയാണ് ഈ പുസ്തകത്തിൽ പറയുന്നത്. അപ്പോൾ ഇതൊക്കെ കേട്ടിട്ട് നിങ്ങൾ ഈ പുസ്തകം ഇപ്പോൾ തന്നെ മേടിച്ചു കളയാം എന്ന് വിചാരിച്ചുകൊണ്ട് നെറ്റിലൊന്നും പോയി സെർച്ച് ചെയ്യേണ്ട, ഈ സാധനം കിട്ടത്തില്ല. കിട്ടത്തില്ല എന്ന് പറയാൻ കാര്യമെന്ന് വെച്ചാൽ 1996 അമേരിക്ക ഈ പുസ്തകം നിരോധിച്ചു. നിരോധിച്ചു എന്ന് മാത്രമല്ല, ഇതിൻ്റെ കോപ്പികൾ ലോകവ്യാപകമായിട്ട് കണ്ടുകെട്ടി നശിപ്പിച്ചു കളഞ്ഞു. പക്ഷേ അമേരിക്ക അങ്ങനെയൊക്കെ ചെയ്തെങ്കിലും ഇന്നും ഇതിൻ്റെ ചില കോപ്പികൾ സർവൈവ് ചെയ്യുന്നുണ്ട്. അതായത് ഏതാണ്ട് 100 കോപ്പികൾ പല ആൾക്കാരുടെ കയ്യിലായിട്ടുണ്ട്. അപ്പോൾ ഈ കോപ്പികൾ ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ ഇബേ പോലുള്ള സൈറ്റുകളിൽ ഇങ്ങനെ പ്രത്യക്ഷപ്പെടും. അപ്പോൾ ഇബേയിലൊക്കെ ഇതിൻ്റെ വിലയായിട്ട് ചോദിക്കുന്നത് $1,000, $2,000 അതായത് ഇപ്പോൾ ഈ പുസ്തകത്തിൻ്റെ അവസ്ഥ എന്ന് പറഞ്ഞാൽ ഞാൻ മൈക്കിളാഞ്ചലോയുടെ പെയിൻറ്റിങ് പോലെയായിട്ട് മാറിയിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ വളരെ വിരസനായി കഴിഞ്ഞിരുന്ന ഡേവിഡ് ഹാൻ ഈ പുസ്തകം കിട്ടിയതോടുകൂടി അങ്ങ് ആനന്ദ തുന്തിലിനായി. പുള്ളിയുടെ പോക്കറ്റ് മണിയും പിന്നെ അച്ഛൻ്റെ പോക്കറ്റിൽ നിന്ന് അടിച്ചു മാറ്റിയ മണിയും എല്ലാം ഉപയോഗിച്ച് കുറേ കെമിക്കലുകളും പിന്നെ ഈ എക്സ്പെരിമെൻറ്റുകൾ നടത്താൻ വേണ്ട ഉപകരണങ്ങളൊക്കെ മേടിച്ച് സ്വന്തം ബെഡ്റൂമിൽ ഒരു ലാബ് അങ്ങോട്ട് സെറ്റ് ചെയ്തു. അപ്പോൾ ആദ്യം ഇത് ആരും ഇത്ര കാര്യമാക്കിയില്ല. പക്ഷേ ഈ എക്സ്പെരിമെൻറ്റിൻ്റെ ലെവൽ അങ്ങോട്ട് കൂടിയതോടുകൂടി ഡേവിഡ് ഹാൻ്റെ മുറിയിൽ നിന്നും പൊട്ടിത്തെറികളും സ്ഫോടനങ്ങളും ഒക്കെ നിത്യ സംഭവമായിട്ട് മാറി. അങ്ങനെ ഭിത്തികൾക്കൊക്കെ തുള വിടാൻ തുടങ്ങിയതോടുകൂടി ഡേവിഡ് ഹാൻ്റെ അച്ഛൻ ഇടപെട്ടു.
അപ്പോൾ അച്ഛൻ ഇടപെട്ടിട്ട് ഈ എക്സ്പെരിമെൻ്റ് നിർത്തണമെന്നൊന്നും അവനോട് പറഞ്ഞില്ല. പുള്ളിക്കൊരു ശിക്ഷ എന്നോണം ഈ ബെഡ്റൂമിൽ നിന്നും ഈ ലാബ് വീടിൻ്റെ ബേസ്മെൻറ്റിലേക്ക് ഷിഫ്റ്റ് ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ അച്ഛൻ കൊടുത്ത ശിക്ഷയായിട്ട് ലഭിച്ച ഈ സ്ഥാനമാറ്റം ഡേവിഡ് ഹാനെ സംബന്ധിച്ചിടത്തോളം ഒരു അനുഗ്രഹമായിട്ട് മാറി. അതായത് പുള്ളിയെ സംബന്ധിച്ചിടത്തോളം ഇത്തരം പരീക്ഷണങ്ങൾ രഹസ്യമായിട്ട് നടത്താൻ വേണ്ടി ബെഡ്റൂമിനേക്കാൾ എന്തുകൊണ്ട് സൗകര്യം ഈ വീടിൻ്റെ ബേസ്മെൻ്റ് ആയിരുന്നു. അവിടെ ഡേവിഡ് ഹാൻ അങ്ങ് കിടന്ന് ആർമാദിക്കാൻ തുടങ്ങി. പുള്ളി അങ്ങനെ ആർമാദിച്ച് ഡേവിഡ് ഹാൻ ഒരു ദിവസം ഈ റെഡ് ഫോസ്ഫറസ് എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്, അത് ഉപയോഗിച്ച് പുള്ളി എന്തോ പണി കാണിച്ച് അത് പൊട്ടിത്തെറിച്ച് അത് വെച്ചിരുന്ന പാത്രത്തിൻ്റെ ചില്ലും എല്ലാം കൂടെ അവൻ്റെ കണ്ണിലും മുഖത്തും എല്ലാം കൊണ്ടുകയറി ആശുപത്രിയിലായി. അപ്പോൾ അതോടുകൂടി ഡേവിഡ് ഹാൻ അച്ഛനെ പേടിയായി. മോനെ ഇങ്ങനെ വിട്ടു കഴിഞ്ഞാൽ ആകപ്പെടെ പ്രശ്നമാണെന്ന് പുള്ളിക്ക് മനസ്സിലായതോടുകൂടി പുള്ളി ഇവൻ്റെ ശ്രദ്ധ ഈ ശാസ്ത്ര പരീക്ഷണങ്ങൾ ഈ കെമിസ്ട്രി എക്സ്പെരിമെൻറ്റിൽ നിന്ന് തിരിച്ച് വേറെ എന്തെങ്കിലും കാര്യത്തിലേക്ക് മാറ്റാം എന്നുള്ളൊരു ഉദ്ദേശത്തോടുകൂടി ഇവനെ കൊണ്ട് ഈ ബോയ് സ്കൗട്ട് എന്ന് പറഞ്ഞൊരു പരിപാടിയുണ്ട്, അതിൽ കൊണ്ട് ചേർത്തു. അപ്പോൾ അതുകൊണ്ട് മോനെ ഇത് ഭയങ്കര നല്ല സംഭവമാണ്, ഇതിൽ ചേർന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിനക്ക് ഭാവിയിൽ വളരെയധികം ഗുണം ചെയ്യും, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് അവനെ ബ്രെയിൻ വാഷ് ചെയ്ത് ഇവനെ കൊണ്ട് അവിടെയാക്കി. എന്നാലും ഇവൻ്റെ തലയ്ക്കകത്ത് മുഴുവൻ ഈ കെമിസ്ട്രിയും കാര്യങ്ങളുമായിരുന്നു. ഏതായാലും അവിടെ കൊണ്ടാക്കി. അപ്പോൾ അവനോട് പറയുന്നുണ്ട് നീ ഇവിടെ ചെന്ന് നല്ലപോലെ പെർഫോം ചെയ്യണം, ഒരു ഈഗിൾ സ്കൗട്ടായിട്ടൊക്കെ മാറണമെന്ന് പറയുന്നത്. ഈഗിൾ സ്കൗട്ട് എന്ന് പറഞ്ഞാൽ ഈ സ്കൗട്ടിൻ്റെ ലീഡർ പോലായിരിക്കും, എനിക്കിതിനെക്കുറിച്ച് കൃത്യമായിട്ട് അറിയില്ല, ഞാൻ സ്കൗട്ടിൽ ചേർന്ന് പ്രവർത്തിച്ചിട്ടില്ല. ഞാൻ ആകെപ്പാടെ പ്രവർത്തിച്ചിട്ടുള്ള എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റി എന്ന് പറഞ്ഞാൽ NCC ആണ്, അതും സാധാരണ NCC അല്ല, നേവൽ NCC. അപ്പോൾ അതെന്തെങ്കിലും ആയിട്ട് അപ്പോൾ നമ്മുടെ ഡേവിഡ് ഹാനെ അവൻ്റെ അച്ഛൻ കൊണ്ട് സ്കൗട്ടിൽ ചേർത്തു. അപ്പോൾ അമേരിക്കൻ സ്കൗട്ടിൽ ഈ സ്കൗട്ടിൽ പങ്കെടുക്കുന്ന കുട്ടികൾക്ക് പ്രോത്സാഹനമായിട്ട് മെറിറ്റ് ബാഡ്ജുകൾ നൽകും. മെറിറ്റ് ബാഡ്ജ് എന്ന് പറഞ്ഞാൽ പ്രത്യേക സംഭവമൊന്നുമില്ല, ഈ സ്കൗട്ടിൽ പങ്കെടുക്കുന്ന കുട്ടികൾക്ക് ചില പ്രത്യേക ടാസ്കുകൾ കൊടുക്കും. അതായത് പ്രകൃതി സംരക്ഷണം, മൃഗപരിപാലനം, അല്ലെങ്കിൽ കരകൗശല നിർമ്മാണം, അങ്ങനെ ഒരുപാട് ടാസ്കുകളുണ്ട്. ഇങ്ങനത്തെ ഏതെങ്കിലും ഒരു ടാസ്ക് നിങ്ങൾ തിരഞ്ഞെടുക്കണം, അത് സക്സസ്ഫുൾ ആയിട്ട് കംപ്ലീറ്റ് ചെയ്യുന്ന ആൾക്കാർക്ക് ഒരു ബാഡ്ജ് കൊടുക്കും. ഇതാണ് മെറിറ്റ് ബാഡ്ജ്. ഇപ്പോൾ ഒരുപാട് തരം ടാസ്കുകൾ അവിടെയുണ്ട്. പക്ഷേ നമ്മുടെ ഡേവിഡ് ഹാൻ ഇതൊന്നും ഇഷ്ടപ്പെട്ടില്ല. അവൻ്റെ തലയ്ക്കകത്തുള്ള മുഴുവൻ ഈ കെമിസ്ട്രി എക്സ്പെരിമെൻറ്റുകളാണ്. പക്ഷേ എന്തെങ്കിലും ഒരു കാര്യം തിരഞ്ഞെടുക്കാൻ പറ്റത്തില്ല. അപ്പോൾ അവൻ നോക്കിയപ്പോഴത്തേന് ഒരു സംഭവം കുഴപ്പമില്ലെന്ന് അവന് തോന്നി. അതായത് ആ ബാഡ്ജാണ് ആറ്റമിക് എനർജി ബാഡ്ജ്. ആറ്റമിക് എനർജി എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് കെമിസ്ട്രി ആയിട്ട് അടുത്തടുത്ത് നിൽക്കുന്നതുകൊണ്ടായിരിക്കും പുള്ളിക്ക് അതങ്ങ് ഇഷ്ടപ്പെട്ടു. അപ്പോൾ പുള്ളി ഞാൻ ഇത് ചെയ്യാന്ന് പറഞ്ഞ് ആറ്റമിക് എനർജി ബാഡ്ജ് പുള്ളി സെലക്ട് ചെയ്യുന്നു. അങ്ങനെ അതിൻ്റെ ടാസ്ക് പുള്ളി പെർഫോം ചെയ്യണം. അപ്പോൾ ടാസ്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്ത് പുള്ളി ചെയ്യേണ്ടത് ആറ്റമിക് എനർജിയെ കുറിച്ചൊക്കെ ഒരു എസ്സേ ഒക്കെ തയ്യാറാക്കണം, പിന്നെ ഒരു ആറ്റമിക് റിയാക്ടറിൻ്റെ ഒരു മോഡൽ ഉണ്ടാക്കണം. അതായത് നമ്മൾ ഈ പാഴ് വസ്തുക്കൾ കൊണ്ട് പിള്ളേരൊക്കെ ഈ സയൻസ് എക്സ്പെരിമെൻറ്റിനൊക്കെ മോഡൽ ഉണ്ടാക്കുമല്ലോ, അതുപോലെ ഒരു വർക്കിംഗ് മോഡൽ ഒന്നുമല്ല, ജസ്റ്റ് ഒരു മോഡൽ ഉണ്ടാക്കണം. പിന്നെ ഈ ആറ്റമിക് എലമെൻറ്റ്സ്, അതായത് റേഡിയോ ആക്റ്റീവ് എലമെൻറ്റ് ഉപയോഗിച്ച് അല്ലെങ്കിൽ റേഡിയോ ആക്റ്റീവ് മെറ്റീരിയൽസ് ഉപയോഗിച്ച് വർക്ക് ചെയ്യുന്ന ആ ടൗൺഷിപ്പിലുള്ള ആരെയും പോയി ഇൻ്റർവ്യൂ ചെയ്തിട്ട് അവരുടെ ഇൻ്റർവ്യൂ എടുക്കണം. അപ്പോൾ ഈ റേഡിയോ ആക്റ്റീവ് മെറ്റീരിയൽ എന്ന് പറഞ്ഞാൽ ഈ മെഡിക്കൽ സയൻസിൽ പല മേഖലകളിൽ റേഡിയോ ആക്റ്റീവ് എലമെൻറ്റ്സ് ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ ഡേവിഡ് ഹാൻ ഒരു ആശുപത്രിയിൽ പോയിട്ട് ഈ റേഡിയോ ആക്റ്റീവ് സബ്സ്റ്റൻസ് കൈകാര്യം ചെയ്യുന്ന ഏതോ ഡോക്ടർമാരൊക്കെ ഇൻ്റർവ്യൂ ചെയ്തു. ഏതായാലും നമ്മുടെ ഡേവിഡ് ഹാൻ ഈ ടാസ്ക് വളരെ സക്സസ്ഫുള്ളി കംപ്ലീറ്റ് ചെയ്തു. അങ്ങനെ അവനൊരു ആറ്റമിക് എനർജി മെറിറ്റ് ബാഡ്ജ് കിട്ടണം. അപ്പോൾ ഈ ബാഡ്ജ് മാത്രമായിട്ടല്ല കിട്ടുന്നത്, ഈ ബാഡ്ജിൻ്റെ കൂട്ടത്തിൽ ഈ ആറ്റമിക് എനർജി മേഖലയിൽ ആണവ മേഖലയിൽ പ്രവർത്തിക്കുന്ന പ്രമുഖ സ്ഥാപനങ്ങളുടെ വിലാസങ്ങളും അവരുടെ ബ്രൗഷറുകളും അതുപോലെ ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന സയൻറ്റിസ്റ്റുകളെയും ടെക്നീഷ്യന്മാരുടെയൊക്കെ അഡ്രസ്സുകളും അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ ഇവന് കിട്ടുന്നുണ്ട്. അതിൻ്റെ ഒരു പാക്കേജ് ആയിട്ടാണ് കിട്ടുന്നത്. അപ്പോൾ ഇങ്ങനെ ഇതെല്ലാം കഴിഞ്ഞ് ഒരു ദിവസം വീട്ടിൽ വന്നപ്പോൾ നമ്മുടെ ഡേവിഡ് ഹാൻ ചുമ്മാ തോന്നി, ഏതായാലും ഞാനൊരു ആറ്റമിക് റിയാക്ടറിൻ്റെ മോഡൽ ഉണ്ടാക്കിയല്ലോ, അപ്പോൾ ഇതിൻ്റെ ഒരു വർക്കിംഗ് മോഡൽ, ശരിക്കുള്ള ഒരു ചെറിയൊരു ആണവ റിയാക്ടർ നമ്മുടെ വീട്ടിൽ ഉണ്ടാക്കിയാൽ എങ്ങനെ ഇരിക്കും എന്ന് പുള്ളിക്കങ്ങ് തോന്നുകയാണ്. അപ്പം ഇവനൊരു സാധാരണ പയ്യനല്ല, നമ്മൾ ആദ്യം തന്നെ പറഞ്ഞല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ തോന്നൽ അവനങ്ങ് നടപ്പിലാക്കാൻ തീരുമാനിച്ചു. ഇപ്പം ഓർക്കണം, നിങ്ങളൊരു ന്യൂക്ലിയർ റിയാക്ടർ ഒരു 14-15 വയസ്സ് പ്രായമുള്ള ഒരു പയ്യൻ അവൻ്റെ വീട്ടിൽ ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പോൾ ഈ ആറ്റമിക് റിയാക്ടർ വീട്ടിൽ ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ ഇത് വലിയൊരു ചലഞ്ചാണ്. അത് ഈ ആറ്റമിക് ഫ്യൂവൽ കിട്ടത്തില്ല, ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് വലിയ ചലഞ്ചുകളുണ്ട്. അതുകൂടാതെ വളരെ ബേസിക് ആയിട്ടുള്ള ചില ചലഞ്ചുകളുണ്ട്. അതായത് നമ്മളൊരു കാര്യത്തെക്കുറിച്ച് തിയററ്റിക്കലി പഠിക്കുകയെന്ന് വെച്ചു, ഇപ്പോൾ ഈ തിയററ്റിക്കലി ഇങ്ങനെ പഠിച്ചെടുത്ത നോളജ് വെച്ച് നമുക്കൊരിക്കലും അത് പ്രാക്ടിക്കലി നടപ്പിലാക്കാൻ പറ്റത്തില്ല. അതായത് ഇപ്പം ഒരു ഉദാഹരണം പറയാം, ഇപ്പോൾ ഒരു വണ്ടിയുടെ ഗിയർ ബോക്സ് എങ്ങനെയാണ് പ്രവർത്തിക്കുന്നുള്ളതിനെക്കുറിച്ച് നമ്മൾ തിയറി നെറ്റിൽ നോക്കിയാലൊക്കെ നിങ്ങൾക്ക് കിട്ടും. അതിൻ്റെ നല്ല വ്യക്തമായിട്ട് വരച്ചിട്ടുള്ള, വളരെ സിംപ്ലിഫൈഡ് ചെയ്ത് വരച്ചിട്ടുള്ള, ആർക്കും മനസ്സിലാകുന്ന രീതിയിലുള്ള ഡയഗ്രാംസും കിട്ടും. അപ്പോൾ ഈ പറഞ്ഞ ഡയഗ്രാംസും ഈ പറഞ്ഞ തിയറിയും വെച്ചുകൊണ്ട് നിങ്ങൾക്കൊരു ഗിയർ ബോക്സ് അഴിച്ച് പണിയാനോ അല്ലെങ്കിൽ ഒരു ഗിയർ ബോക്സ് ഉണ്ടാക്കാനോ നിങ്ങൾക്ക് സാധിക്കുമോ? എൻ്റെ അറിവിൽ സാധിക്കത്തില്ല, എന്നെക്കൊണ്ട് സാധിക്കത്തില്ല. എല്ലാ കാര്യങ്ങളും അങ്ങനെയാണ്. ഈ തിയറിയും ഡയഗ്രാമും ഒന്നും വെച്ച് നമുക്ക് ഒരു സാധനം ഉണ്ടാക്കാൻ പറ്റത്തില്ല. അപ്പോൾ നമ്മളിപ്പോൾ ഒരു ആറ്റമിക് എനർജി റിയാക്ടർ എങ്ങനെ ഉണ്ടാക്കുന്നുള്ളതിനെക്കുറിച്ച് നെറ്റിൽ സെർച്ച് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് തിയറി കിട്ടും, വളരെ നല്ല ഡയഗ്രാംസ് കിട്ടും. ഇതൊന്നും വെച്ച് നമുക്ക് അത് പ്രാക്ടിക്കലി ഉണ്ടാക്കാൻ സാധിക്കത്തില്ല. അപ്പോൾ ഇത് സംഭവിക്കുന്നതായിട്ട് 90s അപ്പോൾ 90s എന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മുടെ ഇൻ്റർനെറ്റൊക്കെ ശൈശവാവസ്ഥയിലാണ്, ഗൂഗിളൊക്കെ ഡൈപ്പറിട്ട് നടക്കുന്ന പ്രായത്തിലാണ്. അപ്പോൾ ഈ പറഞ്ഞ രീതിയിലൊന്നും നിങ്ങൾക്ക് സെർച്ച് ചെയ്ത് കാര്യങ്ങളൊന്നും കണ്ടുപിടിക്കാൻ സാധിക്കത്തില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ ഡേവിഡ് ഹാൻ ആവശ്യമുണ്ടായിരുന്നത് ഒരു ആറ്റമിക് റിയാക്ടർ എങ്ങനെ ഉണ്ടാക്കാമെന്നുള്ളതിൻ്റെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ടുള്ള വളരെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ളൊരു വിവരണമാണ്. അതായത് നമ്മളിന്ന് യൂട്യൂബിൽ നിന്നൊക്കെ സെർച്ച് ചെയ്ത് കണ്ടുപിടിക്കലോ എങ്ങനെയാണ് കോഴിക്കറി ഉണ്ടാക്കുന്നത്, അതിൻ്റെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ടുള്ള വീഡിയോകളൊക്കെ കിട്ടും. അപ്പോൾ അന്ന് യൂട്യൂബിൻ്റെ ഗൂഗിളിലേക്ക് അവസ്ഥ വളരെ പരിതാപകരമായിരുന്നു. ഇങ്ങനെയുള്ള ഹൗ ടു മേക്ക് ആൻ ആറ്റമിക് റിയാക്ടർ എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ വീഡിയോകളൊന്നും കിട്ടത്തില്ല. അതുകൊണ്ട് ഡേവിഡ് ഹാൻ്റെ മുന്നിലുള്ള ഒരേ ഒരു മാർഗം എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഒരു ലൈബ്രറിയിൽ പോയി ഇതിനെ പറ്റുന്ന പുസ്തകങ്ങൾ കണ്ടുപിടിച്ച് വളരെ ഡീറ്റെയിൽ ആയിട്ട് പഠിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഡേവിഡ് ഹാൻ മിഷീനിലുള്ള എല്ലാ ലൈബ്രറികളും അരിച്ചു പെറുക്കി. പക്ഷേ ഈ പറഞ്ഞ രീതിയിൽ ഈ ആറ്റമിക് റിയാക്ടറിനെ എക്സ്പ്ലെയിൻ ചെയ്യുന്ന ഒരു പുസ്തകം പോലും അവന് കിട്ടിയില്ല.
അപ്പോഴാണ് നമ്മുടെ ഡേവിഡ് ഹാൻ മനസ്സിലൊരു ഐഡിയ കത്തിയത്. അതായത് ഈ ആറ്റമിക് എനർജി ബാഡ്ജിൻ്റെ കൂട്ടത്തിൽ പുള്ളിക്ക് കുറേ ബ്രൗഷറുകളും കുറേ വിലാസങ്ങളും ഒക്കെ കിട്ടിയല്ലോ. അതായത് അമേരിക്കയിലെ പല പ്രമുഖ സ്ഥാപനങ്ങളിലെ വിലാസങ്ങളാണ്. അതായത് ഡിപ്പാർട്ട്മെൻറ്റ് ഓഫ് എനർജി, ന്യൂക്ലിയർ റെഗുലേറ്ററി കമ്മിറ്റി, അല്ലെങ്കിൽ അമേരിക്കൻ ന്യൂക്ലിയർ സൊസൈറ്റി, അങ്ങനെയുള്ള വലിയ വലിയ സ്ഥാപനങ്ങളെ ബ്രൗഷറുകളും അവിടെയുള്ള ടെക്നീഷ്യന്മാരെ അവിടെയുള്ള സയൻറ്റിസ്റ്റുകളുടെയൊക്കെ വിലാസങ്ങളും ഒക്കെയാണ് ഇവന് കിട്ടിയത്. ഇവൻ ഇത് വെച്ചൊരു പണി നടത്തി. അതായത് ഈ പറഞ്ഞ ആൾക്കാർക്കൊക്കെ എഴുത്തുകൾ എഴുതാൻ തുടങ്ങി, ഇതിനെക്കുറിച്ച് ചോദിച്ചുകൊണ്ട് എഴുത്തുകൾ എഴുതുകയാണ്. അപ്പോൾ സാധാരണ ഒരു ചെറുക്കൻ എഴുത്തുകൾ എഴുതി കഴിഞ്ഞാൽ അവരൊന്നും മറുപടി കൊടുക്കത്തില്ലെന്ന് അറിയാവുന്നതുകൊണ്ട് ഇവൻ എന്ത് ചെയ്യുന്നു ചോദിച്ചാൽ, താനൊരു ഫിസിക്സ് അധ്യാപകനാണെന്നും കുട്ടികളെ ഈ ആറ്റമിക് എനർജിയെക്കുറിച്ചും ഈ ന്യൂക്ലിയർ ഫിസിക്സിനെക്കുറിച്ചൊക്കെ കൂടുതൽ ഡീറ്റെയിൽഡ് ആയിട്ട് പഠിപ്പിക്കാണ്, കുറേ ഇൻഫർമേഷൻ വേണമെന്നും പറഞ്ഞുകൊണ്ട് ഈ പറഞ്ഞ ആൾക്കാർക്കൊക്കെ ഇവൻ നിരന്തരമായിട്ട് കത്തുകൾ എഴുതാൻ തുടങ്ങി. അപ്പോൾ അവർ പല ആൾക്കാർ റിപ്ലൈ കൊടുത്തു, അവരുമായിട്ടൊക്കെ ഇവൻ നല്ല സൗഹൃദം സ്ഥാപിച്ചു. സൗഹൃദം സ്ഥാപിച്ചു എന്ന് പറഞ്ഞാൽ ഈ കത്തിടപാടുകളിലൂടെ സൗഹൃദം സ്ഥാപിച്ചു. അങ്ങനെ ഇവരുമായിട്ട് നിരന്തരമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് ഈ ആണവ റിയാക്ടർ ഉണ്ടാക്കാൻ ആവശ്യമായ സാധനങ്ങളുടെ ഒരു ലിസ്റ്റ് തന്നെ ഉണ്ടാക്കി. അത് 4 കിലോ ലെഡ് അറേഞ്ച് ചെയ്യാനുള്ള 4 ഇരുമ്പ് പൈപ്പ്, 4 ചാക്ക് സിമെൻറ്റ്, ഇങ്ങനെയൊക്കെ പറഞ്ഞ ഒരുപാട് കാര്യങ്ങളുടെ കൂട്ടത്തിൽ രണ്ട് പ്രധാന സംഭവങ്ങളുണ്ടായിരുന്നു. രണ്ട് പ്രധാന സംഭവങ്ങൾ എന്ന് പറഞ്ഞാൽ, ഒന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം ഒരു ന്യൂക്ലിയർ ഫ്യൂവലാണ്. രണ്ട്, ഈ ആറ്റമിക് ഫ്യൂവലിൽ ചെയിൻ റിയാക്ഷൻ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി ഒരു ന്യൂട്രോൺ ഗണ്ണ് വേണം. അപ്പോൾ ഈ ന്യൂട്രോൺ ഗണ്ണെന്ന് പറയുന്ന സാധനം ഒരു റേഡിയോ ആക്റ്റീവ് സബ്സ്റ്റൻസ് ഉപയോഗിച്ചാണ് ഉണ്ടാക്കേണ്ടത്. ഈ രണ്ട് സംഭവം സംഘടിപ്പിച്ചാൽ മാത്രമേ ഉള്ളൂ ഈ ആണവ റിയാക്ടർ പ്രാവർത്തികമാക്കാൻ സാധിക്കുള്ളൂ. ബാക്കി സാധനമൊക്കെ നമുക്ക് മാർക്കറ്റിൽ നിന്ന് വാങ്ങിച്ചെടുക്കാം, പക്ഷേ ഈ സാധനം, ഈ രണ്ട് സാധനങ്ങളും കിട്ടത്തില്ല. ഇവൻ വീണ്ടും വീണ്ടും ഇങ്ങനെ കത്തുകൾ എഴുതി ഇവരോട് അന്വേഷിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ ഇവന് മനസ്സിലായി വളരെ എളുപ്പത്തിൽ കിട്ടാൻ സാധിക്കുന്ന ഒരു സാധനം ഉപയോഗിച്ച് നമുക്ക് ഈ ന്യൂട്രോൺ ഗണ്ണ് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. അതായത് നമ്മുടെ ഈ സ്മോക്ക് ഡിറ്റക്ടേഴ്സ് എന്ന് പറഞ്ഞൊരു സാധനമുണ്ടല്ലോ, ഈ തീപിടുത്തം ഉണ്ടാക്കിക്കഴിഞ്ഞാൽ കണ്ടുപിടിക്കാൻ വേണ്ടി പിടിപ്പിക്കുന്ന ആ സാധനം, ഈ സ്മോക്ക് ഡിറ്റക്ടേഴ്സിനകത്ത് അമരീസിയം എന്ന് പറയുന്നൊരു എലമെൻ്റ് ഉണ്ട്. ഈ അമരീസിയം ഒരു റേഡിയോ ആക്റ്റീവ് എലമെൻ്റ് ആണ്. ഇത് ഉപയോഗിച്ച് നമുക്ക് വേണമെങ്കിൽ ഈ ന്യൂട്രോൺ ഗണ്ണ് ഉണ്ടാക്കിയെടുക്കാമെന്ന് ഇവൻ മനസ്സിലാക്കുന്നു. അപ്പോൾ ഈ ഹാൻ മാർക്കറ്റിൽ പോയിട്ട് 100 കണക്കിന് സ്മോക്ക് ഡിറ്റക്ടേഴ്സ് വാങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ സ്കൂളിൽ എന്തോ ഒരു പ്രോജക്റ്റ് ചെയ്യാനാണെന്ന് പറഞ്ഞാണ് ഇവനിത് മേടിക്കുന്നത്. മേടിച്ചുകൊണ്ട് വന്നു, ഇവനിൽ നിന്ന് അമരീസിയം വേറെ തിരിച്ചെടുത്തു. അവനങ്ങനെ ഒരു തരത്തിൽ ആ ന്യൂട്രോൺ ഗണ്ണെന്ന് പറയുന്ന സാധനം ഉണ്ടാക്കിയെടുത്തു. ഇനിയും വേണ്ടത് ഒരു ആറ്റമിക് ഫ്യൂവലാണ്. ആറ്റമിക് ഫ്യൂവൽ എന്ന് പറഞ്ഞാൽ ഏറ്റവും കോമൺ ആയിട്ടുള്ള ഉപയോഗിക്കുന്ന നമ്മുടെ യുറേനിയം പോലുള്ള സാധനങ്ങളുണ്ടാവും. അപ്പോൾ ഈ യുറേനിയം എന്ന് പറയുന്ന സാധനം കിട്ടാൻ വളരെ പാടാണ്. അപ്പോൾ കിട്ടാൻ വളരെ പാടാണെന്ന് പറയാൻ കാര്യം എന്താണ്, ഇതിൽ ഒരുപാട് ഗവൺമെൻറ് റെഗുലേഷൻസ് ഉണ്ട്. പക്ഷേ യുറേനിയം എന്ന് പറയുന്ന സാധനം ഈ പ്രകൃതിയിൽ ധാരാളമുള്ള ഒരു സംഭവമാണ്. അതായത് നമ്മൾ ഈ സ്വർണ്ണമായിട്ട് കമ്പയർ ചെയ്യുകയാണെങ്കിൽ സ്വർണ്ണത്തിൻ്റെ വേണ്ട 500 ഇരട്ടിയോളം യുറേനിയം ഭൂമിയിലുണ്ടെന്നാണ് കണക്കാക്കപ്പെടുന്നത്. അപ്പോൾ ഇത് ഹാൻ മനസ്സിലാക്കിയിട്ട് ഹാൻ എന്ത് ചെയ്യുന്നത് വെച്ചാൽ ഒരു കാറ് സംഘടിപ്പിച്ചിട്ട് കാറിൻ്റെ അടിയിൽ ഒരു ഉപകരണം സെറ്റ് ചെയ്തു. ആ ഉപകരണത്തിൻ്റെ പേരാണ് ഗൈഗർ കൗണ്ടർ അല്ലെങ്കിൽ ഗിഗർ കൗണ്ടർ എന്ന് പറയും. ഇത് ഈ റേഡിയേഷൻ മെഷർ ചെയ്യാൻ വേണ്ടി അല്ലെങ്കിൽ റേഡിയേഷൻ കണ്ടുപിടിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു ഉപകരണമാണ്. ഇപ്പോൾ എവിടെയെങ്കിലും ഈ റേഡിയോ ആക്റ്റീവായിട്ടുള്ള യുറേനിയം ഉണ്ടെങ്കിൽ അതിൻ്റെ മേൽ കൂടി ഈ കാറ് പോകുമ്പോഴത്തേന് ഇത് മണിയടിക്കും. അപ്പോൾ അവിടെ കുഴിച്ച് യുറേനിയം എടുക്കാമെന്നുള്ള ഉദ്ദേശത്തിലാണ് പുള്ളി പോയത്. അപ്പോൾ ഇവിടെ വരുന്നൊരു പ്രശ്നമെന്ന് വെച്ചാൽ, ഒന്നാമത് ഹാൻ അങ്ങനെ യുറേനിയം കിട്ടിയില്ല, പിന്നെ ഇവൻ വേറെ രീതിയിൽ യുറേനിയം സംഘടിപ്പിക്കുന്നുണ്ട്. പക്ഷേ ഈ യുറേനിയത്തിനൊരു പ്രശ്നമുണ്ട്. ഈ യുറേനിയം എൻറിച്ച് ചെയ്ത് ഒരു റിയാക്ടർ ഗ്രേഡ് യുറേനിയം അല്ലെങ്കിൽ ഒരു ബോംബ് ഗ്രേഡ് യുറേനിയം ഒക്കെ ആക്കി മാറ്റണമെങ്കിൽ നമുക്ക് വലിയ രീതിയിലുള്ള ലാബ് സെറ്റപ്പൊക്കെ വേണം. അപ്പോൾ ഈ ഡേവിഡ് ഹാൻ്റെ ബേസ്മെൻറ്റിലുള്ള ലാബ് വെച്ച് ഈ യുറേനിയം എൻറിച്ച് ചെയ്യാനൊന്നും സാധിക്കത്തില്ല. അതുകൊണ്ട് തന്നെ പുള്ളി ഇച്ചിരൂടെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ന്യൂക്ലിയർ ഫ്യൂവൽ കണ്ടുപിടിക്കാൻ ശ്രമിച്ചു. അപ്പോൾ അങ്ങനെ ഈ വിദഗ്ധരുമായിട്ട് ഇതിനെക്കുറിച്ച് സംസാരിച്ചപ്പോഴത്തേന് അവരും പറഞ്ഞു, തോറിയം എന്ന് പറഞ്ഞ സാധനമുണ്ട്. ഇപ്പോൾ ഈ തോറിയം വളരെ എളുപ്പത്തിൽ സംഘടിപ്പിക്കാൻ സാധിക്കും. തോറിയം എളുപ്പത്തിൽ സംഘടിപ്പിക്കാൻ സാധിക്കും എന്ന് പറഞ്ഞാൽ, നമ്മുടെ കരിമണലിൽ മോണോസൈറ്റ് ഉണ്ട്, അതിൽ തോറിയം ഉണ്ടെന്നുള്ളതല്ല, ഈ തോറിയം അതിലും എളുപ്പത്തിൽ കിട്ടാൻ പറ്റുന്ന ഒരു മാർഗ്ഗമുണ്ട്. അതായത് നമ്മുടെ ഈ ക്യാമ്പിംഗ് ലാൻഡാണ്, അതായത് ഈ കൊണ്ടു നടക്കാൻ പറ്റുന്ന പഴയ പെട്രോമാക്സ് പോലുള്ള വിളക്കുകൾ, അപ്പോൾ അത്തരം വിളക്കുള്ള മാൻഡലിനകത്ത് ഈ തോറി അടങ്ങിയിട്ടുണ്ട്. അതിൽ നിന്ന് നമുക്ക് തോറിയും വേർതിരിച്ചെടുക്കാൻ സാധിക്കും. അതെങ്ങനെയാണ് വേർതിരിച്ചെടുക്കുന്നതെന്ന് ഞാൻ പഠിപ്പിച്ചിരുന്നില്ല. അപ്പോൾ ഏതായാലും നമ്മുടെ ഡേവിഡ് ഹാൻ ഗ്യാസ് ലാൻഡനുകളുടെ മാൻഡലുകൾ സംഘടിപ്പിച്ച് അതിൽ നിന്ന് അവൻ തോറിയും വേർതിരിച്ചെടുത്തു. അതോടുകൂടി നമ്മുടെ ഡേവിഡ് ഹാൻ്റെ പ്രശ്നങ്ങളൊക്കെ തീരെയാണ്. അവനൊരു ന്യൂക്ലിയർ ഫ്യൂവലും കിട്ടി, ഇവിടെ ഓൾറെഡി ഒരു ന്യൂട്രോൺ കണ്ട് അവൻ ഉണ്ടാക്കിയും വെച്ചിട്ടുണ്ട്. അങ്ങനെ അവൻ ഈ അമരീസിയം ന്യൂട്രോൺ കണ്ട് ഉപയോഗിച്ച് തോറിയത്തിൽ ചെയിൻ റിയാക്ഷൻ സ്റ്റാർട്ട് ചെയ്യാൻ ശ്രമിച്ചു. പക്ഷേ അവിടെ ഒന്നും സംഭവിച്ചില്ല. ഇവൻ പലതവണ ഫയർ ചെയ്ത് നോക്കി, ഒരു ചെയിൻ റിയാക്ഷൻ അവൻ സ്റ്റാർട്ട് ചെയ്തില്ല. ഹാൻ ആകപ്പെടെ ദേഷ്യം വന്നു. ദേഷ്യം വന്നെങ്കിൽ ഈ സയൻറ്റിസ്റ്റുകളൊന്നും അവന് ഒരു തെറി പിടിക്കാനൊന്നും പറ്റത്തില്ല. അതുകൊണ്ട് അവൻ പിന്നെയും കത്തെഴുതി. കത്തിനകത്തൊരു പ്രശ്നമുണ്ട്. അതായത് ഞാനിങ്ങനെ വീട്ടിലൊരു റിയാക്ടർ ഉണ്ടാക്കാൻ നോക്കി, പക്ഷേ അത് പ്രവർത്തിച്ചില്ല എന്ന് അവരോട് പറഞ്ഞു കഴിഞ്ഞാൽ ആകപ്പെടെ പ്രശ്നമാകും. അതുകൊണ്ട് തന്നെ ഇവൻ വളരെ തന്ത്രപരമായിട്ട് പറഞ്ഞു, അതായത് ഈ അമരീസിയം ന്യൂട്രോൺ ഗണ്ണ് ഉപയോഗിച്ച് തോറിയത്തിൽ ചെയിൻ റിയാക്ഷൻ സ്റ്റാർട്ട് ചെയ്യാൻ സാധിക്കുമോ എന്ന് കത്തിലൂടെ എഴുതി ചോദിച്ചു. അപ്പോൾ അവർ മറുപടി വരുത്തി, അത് സാധിക്കത്തില്ല. ഈ അമരീസിയം ഉപയോഗിച്ച് ചെയിൻ റിയാക്ഷൻ സ്റ്റാർട്ട് ചെയ്യണമെങ്കിൽ വളരെ എൻറിച്ചഡായിട്ടുള്ള യുറേനിയം പോലുള്ള സാധനങ്ങൾ വേണം. തോറിയത്തിലൊക്കെ ഈ ചെയിൻ റിയാക്ഷൻ സ്റ്റാർട്ട് ചെയ്യണമെങ്കിൽ വളരെ പവർഫുൾ ആയിട്ടുള്ള ന്യൂട്രോൺ ഗണ്ണ് വേണം. അതിന് ഈ അമരീസിയത്തിനേക്കാളും ബെറ്റർ റേഡിയം ആയിരിക്കും എന്ന് അവർ പറഞ്ഞു. പിന്നെയും പ്രശ്നമായി, ഇനി റേഡിയം എവിടെ നിന്നും തപ്പിക്കണ്ടുപിടിക്കണം. അപ്പോൾ റേഡിയം കിട്ടാനുള്ള മാർഗ്ഗം എന്ന് പറഞ്ഞാൽ, അക്കാലത്തൊക്കെ ഈ വാച്ചുകളിലും ക്ലോക്കുകളിലും ഒക്കെ റേഡിയം ഡയൽ എന്ന് പറയുന്ന സാധനമുണ്ട്. അത് രാത്രിയിൽ തിളങ്ങുന്ന ഡയലുകൾ, അത്തരം ഡയലുകളിൽ ഉപയോഗിക്കുന്ന റേഡിയം പെയിൻറ്റാണ്. ഈ റേഡിയം പെയിൻറ്റ് റേഡിയോ ആക്റ്റീവാണ്. ഈ റേഡിയം പെയിൻറ്റ് ഈ ക്ലോക്കുകളുടെ ഡയലിൽ നിന്നും ചിരണ്ടി എടുക്കുകയാണെങ്കിൽ അത് ഉപയോഗിച്ച് ഒരു റേഡിയം ബേസ്ഡ് ന്യൂട്രോൺ ഗണ്ണ് ഉണ്ടാക്കാൻ സാധിക്കും. അതോടുകൂടി നമ്മൾ ഡേവിഡ് ഹാൻ റേഡിയം അന്വേഷിച്ചിറങ്ങി. അങ്ങനെ പല ആക്രിക്കടകളിലും പല ജങ്കിയാടുകളിലും ഒക്കെ പോയി പുള്ളി പഴയ ക്ലോക്കുകളൊക്കെ തപ്പി തപ്പി ഇങ്ങനെ നടക്കുകയാണ്. അങ്ങനെ ഒരു ജങ്കിയാടിലോ
ആഗ്രഹകടയിൽ കണ്ടിരുന്ന ഡേവിഡ് ഹാൻ ഒരു ലോട്ടറി തന്നെ അടിച്ചു. അതായത് അവിടെ നിന്ന് പുള്ളിക്ക് ഒരുപാട് റേഡിയം പെയിൻറ്റും കിട്ടി. അതൊരു ഡേവിഡ് ഹാൻ്റെ പ്രശ്നങ്ങളെല്ലാം സോൾവ് ആകുകയാണ്. അവൻ റേഡിയം ഉപയോഗിച്ച് ന്യൂട്രോൺ കണ്ണ ഉണ്ടാക്കുന്നു, ഈ തോറിയത്തെ ആക്ടിവേറ്റ് ചെയ്യുന്നു, അങ്ങനെ ഡേവിഡ് ഹാൻ്റെ കൊച്ചു ന്യൂക്ലിയർ റിയാക്ടർ പ്രവർത്തനം ആരംഭിക്കുകയാണ്. അവൻ പ്രവർത്തനം ആരംഭിച്ചു എന്ന് പറഞ്ഞാൽ അത് ഉപയോഗിച്ച് അവൻ വൈദ്യുതി ഉത്പാദിച്ച് വീട്ടിൽ വിളക്ക് കത്തിച്ചൊന്നും നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. പ്രവർത്തനം ആരംഭിച്ചു, അതിൽ നിന്നും വളരെ വലിയ തോതിൽ ചൂടും റേഡിയോ ആക്ടിവിറ്റിയും പുറത്തേക്ക് വരാൻ തുടങ്ങി. അപ്പോൾ ഒരു ന്യൂക്ലിയർ റിയാക്ടറിലും ഒരു ആറ്റം ബോംബിലും ഒക്കെ നമ്മൾ ഉപയോഗിക്കുന്ന ടെക്നിക്ക് ഏതാണ്ട് സെയിം തന്നെയാണ്. അതായത് ഒരു ഹൈഗ്രേഡ് ന്യൂക്ലിയർ ഫ്യൂവലിൽ റേഡിയോ ആക്ടിവിറ്റി സ്റ്റാർട്ട് ചെയ്ത് അതിൽ നിന്ന് എനർജി ഉത്പാദിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ആറ്റം ബോംബിൽ നമ്മൾ ഈ എനർജി ഉത്പാദനം സ്റ്റാർട്ട് ചെയ്ത് അതിനെ കട്ടടിച്ചു വിടും. അപ്പോൾ അങ്ങനെ എനർജി ഉത്പാദനം വളരെ വൻ തോതിൽ വർദ്ധിച്ചാണ് ഈ സ്ഫോടനം ഉണ്ടാകുന്നത്. റിയാക്ടറിൽ എന്താണ് ചെയ്യുന്നത്, അവിടെ നമ്മൾ കൺട്രോൾ റോഡുകളും അതുപോലുള്ള കാര്യങ്ങളൊക്കെ ഉപയോഗിച്ച് ഈ റേഡിയോ ആക്ടിവിറ്റിയെ കൺട്രോൾ ചെയ്ത് ആവശ്യമായ രീതിയിൽ ആവശ്യമായ തോതിൽ എനർജി ഉത്പാദിച്ച് അതിൽ നിന്ന് വൈദ്യുതി ഉണ്ടാക്കിയെടുക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. ഇവിടെ എന്ന് പറഞ്ഞാൽ ഒരു ചെറുക്കിന് എങ്ങനെയോ ഒരു റിയാക്ടർ ഉണ്ടാക്കി, പക്ഷേ ഈ റേഡിയോ ആക്ടർ റിയാക്ടറിനെ കൺട്രോൾ ചെയ്യാനുള്ള ഫലപ്രദമായ മെഷേഴ്സ് ഒന്നും ഇവന് എടുത്തിട്ടില്ലായിരുന്നു. അതായത് കൺട്രോൾ റോഡുകളോ അങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ചൊന്നും ഇവന് വലിയ ഐഡിയ ഇല്ലായിരുന്നു. പക്ഷേ ഉള്ള ഐഡിയ വെച്ച് പുള്ളി ചില കാഡ്മിയവും ബോറോണും ഒക്കെ ആണെങ്കിൽ ആണി പോലുള്ള സാധനങ്ങൾ കണ്ടുപിടിച്ച് ഇതിനകത്ത് ഇൻസേർട്ട് ചെയ്ത് അവൻ ഈ റേഡിയോ ആക്ടിവിറ്റിയെ കൺട്രോൾ ചെയ്യാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ അതൊന്നും നടക്കുന്നില്ല. അതായത് റേഡിയോ ആക്ടിവിറ്റി ക്രമാതീതമായിട്ട് വർദ്ധിക്കാൻ തുടങ്ങി. അവിടെ ഹാന് തന്നെ ഇത് മനസ്സിലായി. അവൻ്റെ ഗീഗർ കൗണ്ടർ വെച്ച് അവൻ മെഷർ ചെയ്ത് നോക്കിയപ്പോഴത്തേന് ഇവൻ്റെ വീട്ടിൽ നിന്നും 2-3 കിലോമീറ്റർ അകലത്തിൽ പോലും നല്ല രീതിയിൽ റേഡിയേഷൻ വരാൻ തുടങ്ങി. ഹാൻ ബുദ്ധിമാനായതുകൊണ്ട് തന്നെ ഹാൻ മനസ്സിലായി ഇതിങ്ങനെ വെച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ ആകെപ്പാടെ അപകടമാകും, ഇതിനെ ഡിസ്മാൻഡിൽ ചെയ്ത് എവിടെയെങ്കിലും കൊണ്ട് നശിപ്പിച്ച് കളയാൻ തീരുമാനിച്ചു. അങ്ങനെ അവനത് ഡിസ്മാൻഡിൽ ചെയ്തു. ഡിസ്മാൻഡിൽ ചെയ്ത് ദൂരെയുള്ളൊരു കാട്ടിൽ കൊണ്ട് അവിടെയുള്ള നദിയിലോ കുളത്തിലോ കണ്ട് മുക്കിക്കളയാണ് ഇവന് ഉദ്ദേശിച്ചത്. അപ്പോൾ ഹാൻ അന്ന് അങ്ങനെ ചെയ്യുകയായിരുന്നെങ്കിൽ ഈ കഥ ലോകം അറിയത്തേ ഇല്ലായിരുന്നു. അതങ്ങനെ ലോകം അറിയാതെ അവസാനിച്ച് പോകാനും ഹാൻ്റെ ജീവിതം വേറെന്തെങ്കിലുമായി മാറിയേനെ. പക്ഷേ ഇവിടെ ഒരു ട്വിസ്റ്റ് ഉണ്ടായി. അത് ഹാൻ്റെ ഒരു നെയ്ബർ ഇത് കാണുകയാണ്. അത് ആണവ റിയാക്ടർ അല്ല കാണുന്നത്. ഈ ചെറുക്കൻ എന്തോ സാധനങ്ങൾ കൊണ്ടുവന്ന് വളരെ രഹസ്യമായിട്ട് അവൻ്റെ അച്ഛൻ്റെ കാറിൻ്റെ ബൂട്ടിൽ നിറയ്ക്കുന്നുണ്ട്. അപ്പം നെയ്ബർ തെറ്റിദ്ധരിച്ച് ഈ ചെറുക്കൻ എന്തോ മയക്കുമരുന്ന് ബിസിനസ് തുടങ്ങിയിരിക്കുകയാണ്, അതിൻ്റെ കാര്യങ്ങളാണ് ഇനി കൊണ്ടുവച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് ഓർത്തിട്ട് ഈ പുള്ളിക്കാരൻ പോലീസിനെ പിടിച്ചു. ഉടനെ തന്നെ അമേരിക്കയാണല്ലോ, പോലീസുകാരവിടെ വരുന്നു. അപ്പോൾ പരിശോധിക്കാൻ വന്ന പോലീസുകാർക്ക് ഹാൻ വാണിംഗ് കൊടുക്കുന്നുണ്ട്. അതായത് നിങ്ങൾ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള സാധനമൊന്നുമല്ല ആ അവിടെ ഇരിക്കുന്നത്, അത് കയറി പിടിച്ച് പണി മേടിക്കേണ്ട, അതെല്ലാം റേഡിയോ ആക്റ്റീവ് സബ്സ്റ്റൻസുകളാണ്, അതുകൊണ്ട് ഇതിനെക്കുറിച്ച് നല്ല വിവരമുള്ള ആരെങ്കിലും വിളിച്ചു വരുത്തിയിട്ട് അവരോടും അത് ഹാൻഡിൽ ചെയ്യാൻ പറയാൻ പറഞ്ഞു. അങ്ങനെ എക്സ്പേർട്ടുകൾ വന്നു, അവർ പരിശോധിച്ചപ്പോൾ ഹാൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം ശരിയാണെന്ന് അവർക്ക് മനസ്സിലായി. ഏതായാലും അവർ ആ സാധനങ്ങളെല്ലാം അവിടെ നിന്ന് മാറ്റുന്നു. ഹാനോട് പറഞ്ഞു നിങ്ങൾ ഇത്രയും ഹൈ റേഡിയേഷൻ എക്സ്പോസ്ഡ് ആയിട്ടിരിക്കുകയാണ്, എത്രയും പെട്ടെന്ന് അത് എത്രമാത്രം റേഡിയേഷൻ നിങ്ങൾക്ക് ഏറ്റിട്ടുണ്ട്, നിങ്ങളെ ശരീരത്തിൻ്റെ അവസ്ഥ എന്താണെന്ന് കാണിക്കാൻ വേണ്ടി ഒരു മെഡിക്കൽ ടെസ്റ്റ് ഒക്കെ നടത്തണമെന്ന് പറഞ്ഞു. പക്ഷേ ഹാൻ പറഞ്ഞു ഒരു മെഡിക്കൽ ടെസ്റ്റ് നടത്തണ്ട, കൂടിപ്പോയ എൻ്റെ ജീവിതത്തിൽ നിന്ന് 5 വർഷം കുറഞ്ഞിട്ടുണ്ടായിരിക്കും, അത് കൂടുതൽ എനിക്കൊന്നും സംഭവിച്ചിട്ടില്ലെന്ന് പറഞ്ഞു അവൻ മെഡിക്കൽ ടെസ്റ്റ് നടത്താൻ വിസമ്മതിച്ചു. അപ്പോൾ നമ്മൾ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്ന മനുഷ്യന് നല്ല രീതിയിൽ വിദ്യാഭ്യാസവും നല്ല രീതിയിൽ ട്രെയിനിങ് ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ ഇന്ന് ലോകത്ത് അറിയപ്പെടുന്ന ഒരു ന്യൂക്ലിയർ സയൻറ്റിസ്റ്റായി മാറേണ്ട മനുഷ്യനാണ് ഈ ഡേവിഡ് ഹാൻ. പക്ഷേ നിങ്ങൾ എവിടെ സെർച്ച് ചെയ്താലും ഡേവിഡ് ഹാൻ എന്ന് പറയുന്ന ഒരു സയൻറ്റിസ്റ്റിനെ നിങ്ങൾക്ക് കാണാൻ സാധിക്കത്തില്ല. അപ്പം എന്ത് സംഭവിച്ചെന്ന് വെച്ചാൽ ഡേവിഡ് ഹാനെ കൊണ്ട് ഡേവിഡ് ഹാൻ അച്ഛനും അമ്മയും കൂടെ ഒരു കോളേജിൽ ചേർത്ത് ഉന്നത വിദ്യാഭ്യാസം കൊടുക്കാനൊക്കെ ശ്രമിച്ചു. പക്ഷേ അവൻ അങ്ങോട്ടൊന്നും പോയില്ല, പുള്ളി ക്ലാസ്സൊക്കെ കട്ട് ചെയ്ത് ഇങ്ങനെ നടന്നു. അങ്ങനെ അലമ്പി തന്നു അവൻ നേവിയിലൊരു സെയിലറായിട്ട് മാറാണ്. സെയിലറായിട്ട് അവന് ജോലി കിട്ടിയതും ഒരു ന്യൂക്ലിയർ പവേഡ് എയർക്രാഫ്റ്റുകാരിലാണ്. അവിടെ നിന്ന് ഈ റിയാക്ടറുമായിട്ടൊന്നും ബന്ധപ്പെട്ട ജോലിയൊന്നുമല്ല കിട്ടിയത്, ഒരു സാധാരണ സെയിലറായിരുന്നു പുള്ളിക്കാരൻ. അവിടെ ഏതായാലും കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴത്തേക്ക് ഹാൻ അവിടെ നിന്ന് ഈ മെഡിക്കൽ ഗ്രൗണ്ടിൽ ഡിസ്ചാർജ് മേടിച്ച് തിരിച്ചു വന്നു. തിരിച്ചു വന്നിട്ട് കുറേ നാൾ വീട്ടിൽ അടങ്ങിയൊക്കെയിരുന്നെങ്കിൽ ഹാൻ അങ്ങനെ അടങ്ങിയിരിക്കാൻ സാധിച്ചില്ല. അങ്ങനെ വീണ്ടും ഒരു ആണവ റിയാക്ടർ നിർമ്മിക്കാൻ ശ്രമിച്ചു, അത് പിടിക്കപ്പെട്ടു. അങ്ങനെ 90 ദിവസത്തോളം ജയിലിൽ കടന്നു. അതോടെ ഹാൻ ഗവൺമെൻറ്റിൻ്റെ നിരീക്ഷണ വലയത്തിലായി. ആകപ്പാട പ്രശ്നമായി, പുള്ളിയുടെ ജീവിതം ആകപ്പാട വിരസമായി. അപ്പോൾ ജീവിതം അങ്ങനെയായി മാറിയതോടുകൂടി ഹാൻ ഈ മയക്കുമരുന്നുകളിലൊക്കെ പുറകെ പോകാൻ തുടങ്ങി, കൊക്കൈൻ ഉപയോഗിക്കാൻ തുടങ്ങി. അവൾ എന്തുകൊണ്ടും ശാസ്ത്രലോകത്ത് സുവർണ ലീവുകൾ എഴുതിപ്പെടേണ്ട ഒരു പേരായിരുന്നു ഡേവിഡ് ഹാൻ്റേത്. അത് അങ്ങനെ വളരെ ചെറുപ്രായത്തിൽ തന്നെ ശാസ്ത്ര മേഖലയിലുള്ള തൻ്റെ കഴിവ് തെളിയിച്ചാണ്. അത് തന്നെയാൽ ഇന്ത്യ പോലൊരു രാജ്യത്തല്ല ഡേവിഡ് ഹാൻ ജനിച്ചത്, ശാസ്ത്രം സൃഷ്ടിക്കപ്പെടുന്നു എന്ന് അവകാശപ്പെടുന്ന അമേരിക്കയിലാണ് ഡേവിഡ് ഹാനെ പോലുള്ള ഒരാൾ ജനിക്കുന്നത്. പക്ഷേ എന്തുകൊണ്ടും അമേരിക്കയ്ക്ക് പോലും ഈ മനുഷ്യൻ്റെ കഴിവുകൾ ശരിയായ രീതിയിൽ ഉപയോഗിക്കാൻ സാധിച്ചില്ല. അപ്പോൾ ശാസ്ത്രലോകത്ത് സുവർണ ലീവുകളിൽ എഴുതപ്പെടേണ്ട ഡേവിഡ് ഹാൻ എന്നുള്ള പേര് ഇന്ന് എഴുതി വെച്ചിരിക്കുന്ന അയാളുടെ കുഴിമാടത്തിൽ മാത്രമാണ്. അത് 2016 സെപ്റ്റംബർ 27 ഡേവിഡ് ഹാനെ മിഷിഗൻ പോലീസ് അയാളുടെ അപ്പാർട്ട്മെൻറ്റിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. അതായത് കൊക്കൈനും മദ്യവും പിന്നെ വേറെ ചില കെമിക്കലുകളും അവരൊരു മിശ്രിതമാക്കി കഴിച്ചതാണ് മരണകാരണം. അപ്പോൾ ഇതാണ് വീട്ടുമുട്ടത്ത് ആണവ റിയാക്ടർ ഉണ്ടാക്കിയ ഡേവിഡ് ഹാൻ എന്ന് പറയുന്ന അമേരിക്കൻ ബാലൻ്റെ കഥ. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടായിട്ട് വരുന്നു. അപ്പോൾ ഇതിലും ഇൻഫോർമേറ്റീവായ ഇതിലും ഇൻട്രസ്റ്റിംഗ് ആയ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ ബൈ.